സ്വാഗതം. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് ഇൻട്രോ പറഞ്ഞത്. കാണിച്ച വീഡിയോ എടുത്തു, എല്ലാം എടുത്തു. ഇന്ന് കടയിൽ പോയപ്പോ പോലും ഇൻട്രോ എടുക്കുന്ന കാര്യം ഓർത്തില്ല കേട്ടോ. തിരിച്ച് അത് ഞങ്ങൾ ഇപ്പൊ പറയണേ ഗുഡൻസ്, ഞങ്ങൾ ഇനി വരുമ്പോ അല്ല ഇതിന്റെ ബാക്കിലുള്ള വീഡിയോ കാണുമ്പോ മനസ്സിലാവും കേട്ടോ. അതായത് കടയിൽ ചെന്നിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ വിച്ചു കൊടുത്തല്ലേ, അത് നാളത്തെ വീഡിയോക്കകത്ത് കയറ്റി വിടാന്നൊക്കെ പറഞ്ഞപ്പോ ഞാനും വിശ്വസിച്ചു. അപ്പൊ ഇൻട്രോ പറഞ്ഞാൽ മതിയല്ലോ എന്ന് വിശ്വസിച്ചു. ഇൻട്രോ എടുക്കുന്ന കാര്യം വിട്ടുപോയി. അത് കഴിഞ്ഞ ഇപ്പൊ എല്ലാം കഴിഞ്ഞപ്പോഴും എന്റെ അടുത്ത് പറഞ്ഞു ഇൻട്രോ എടുത്തിട്ടില്ല. ഇൻട്രോ എടുത്തിട്ടില്ല. അപ്പൊ എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകട്ടെ. നമുക്കൊരു ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയേക്കുന്നതാണ്. അപ്പൊ നേരെ എന്തായാലും വീഡിയോയിലോട്ട് പോകും. അപ്പൊ നമ്മൾ ചെറിയൊരു ഷോപ്പിംഗ് ആയിട്ട് ഇറങ്ങിയിരിക്കണം കേട്ടോ. വേറെ ഒന്നുമല്ല, വീട്ടിലേക്ക് കുറച്ച് സാധനം മേടിക്കാം. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാൻ അന്ന് നമ്മൾ വീഡിയോക്കകത്ത് പണ്ടുണ്ടായി. അതായത് നമ്മുടെ ചലഞ്ചിങ് വീഡിയോക്കകത്ത് പണ്ടുണ്ടായി, ഇതിൽ ജയിക്കുന്ന ആൾക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാം. അപ്പൊ ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണം. പിന്നെ നമുക്ക് കുറച്ച് അളവ് ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കണം കേട്ടോ. വിച്ചു അവിടെ ഉണ്ട്, വിച്ചു ഓരോന്ന് എടുത്തോണ്ടിരിക്കണം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഇവിടെ അധിക സമയം നിൽക്കാൻ പറ്റില്ല, കോവിഡ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പൊ എന്തായാലും സാധനം എടുക്കട്ടെ കേട്ടോ. പിന്നെ ഇവിടുത്തെ കടകളൊക്കെ മുടിപ്പിക്കുന്നതുകൊണ്ട് ഗൈസ് അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യുന്നുണ്ടാണ്. എന്ത് വേണമെങ്കിലും ചെയ്തോ, നിനക്ക് ഇന്നത്തെ ഓപ്ഷൻ എന്ത് വേണേലും മേടിച്ചോ. ഇന്ന് നിന്റെ ഡേ ആണ്, നിന്റെ വേഷത്തിന്റെ പൊരുത്തിന് ഞാൻ പറഞ്ഞത് എന്ത് വേണമെങ്കിലും എടുത്തോളാം. എന്തൊക്കെയും വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ റിപ്പീറ്റ് അഗൈൻ അഗൈൻ ആയിട്ട് എടുത്തോണ്ടിരിക്കുക ആള്. കളർഫുൾ ആയിട്ടിരിക്കുന്ന സാധനങ്ങൾ എല്ലാം എടുക്കൂ. കൊള്ളാട്ടോ. ഏതായാലും പർച്ചേസിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര നോയിസ് ആണ്, വണ്ടി ഓടുന്നുണ്ട്. ചേച്ചിക്കുള്ള ഗിഫ്റ്റ് ഒക്കെ ഇവിടെ റെഡി. കണ്ടടേ പൈസ മുടിപ്പിച്ച് അവല്ല പുഴക്കിലുള്ള സാധനങ്ങൾ. അപ്പൊ നമുക്ക് നേരെ എന്തായാലും വീട്ടിലോട്ട് പോവാം. വിളി ചെല്ലിട്ട് കൊടുക്കുമ്പോഴുള്ള എക്സ്പ്രഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഞങ്ങൾ പോയിട്ടൊക്കെ വന്ന് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഷോപ്പിംഗ് ആയിരുന്നു. കാര്യം എന്ന് വെച്ചാൽ പറയാനായിട്ട് ഞാൻ അങ്ങനെ പറയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് നല്ലൊരു പൈസ പൊട്ടിച്ചു. അപ്പൊ അതിന്റെ ഒരു പേര്. പക്ഷെ നമുക്ക് അത് വിഷമമില്ലാട്ടോ. നമ്മ എന്താ പറയാ, ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഡാമൂസിനെ കൊണ്ടുപോയി പർച്ചേസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ എനിക്ക് അതിന്റെ യാതൊരു വിഷമം കാര്യങ്ങളൊന്നുമില്ല. പൈസ ഇന്ന് ഒരു നാളെ പോവാം അല്ലേ. ഉള്ളപ്പോ നമ്മ അതിനനുസരിച്ച് ജീവിക്കുന്നു, അത്രേ ഉള്ളൂ. ചെറിയൊരു ജീവിതം ഞാൻ ഒത്തിരി ചെലവാക്കിയെന്നല്ല പറയണം, 12,000 രൂപയിൽ ഒതുങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തുള്ളൂ ആൾക്ക്. ആൾക്ക് ഞാൻ ഇന്നത്തെ ഡേ കൊടുത്തിട്ടോ ആളാ അത് ഫുൾ എന്താ പറയാ ഉപയോഗിച്ചില്ല ആള്. ശരിക്കും പറഞ്ഞാൽ മെയിൻ ആയിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പൊ പൈസ ഇല്ല. നമ്മള് ഈ റവന്യൂ കിട്ടിയത് വെച്ച് കുറച്ച് കുറച്ചാണ് നമ്മള് വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അത് അറിഞ്ഞിട്ട് വേണമല്ലോ നമ്മള് ജീവിക്കാണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെച്ചിട്ട് മാക്സ് എന്ത് വേണല്ലോ എടുത്ത് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ എടുത്തോളം പറഞ്ഞു. പക്ഷെ ഞാനെല്ലാം വില കുറഞ്ഞത് നോക്കിയിട്ടാണ്. വിച്ച് വില കൂടി എടുക്കുമ്പോ ഞാൻ അയ്യോ ഇത്ര കൂടി ഒന്നും വേണ്ട എന്ന് പറയും കേട്ടോ. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് വേറെ ഒന്നിനു വേണ്ടി പറഞ്ഞതല്ല. എപ്പോഴും നമ്മള് സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിക്കുക. അപ്പോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വന്നപ്പോ അച്ഛനും അമ്മയും ചേച്ചി ഉണ്ണിമോളൊക്കെ ഫ്രണ്ടിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ചാടി അസസ്മെന്റ് അങ്ങ് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോ അവരിപ്പുണ്ട്, നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് ചെന്നിട്ട് എടുത്ത് കൊടുക്കുക. എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ എന്തായിരിക്കും എന്നറിയില്ല. എന്താ പറയാ, ആ ഒരു വീഡിയോ കഴിഞ്ഞപ്പോ തന്നെ ആ ഒരു എന്താ പറയുക, അതിന് ചലഞ്ച് കഴിഞ്ഞപ്പോ തന്നെ നമ്മൾ മേടിച്ച് കൊടുക്കണ്ടായിരുന്നു. പക്ഷെ കോവിഡ് കാര്യങ്ങൾ കാരണം കടയൊക്കെ അടച്ചിട്ടൊക്കെ ഇന്നിപ്പോ അതിനെ പറ്റിയ സാഹചര്യമായിരുന്നു. ഉണ്ണിക്ക് മാത്രം ഒന്നും എടുക്കാൻ പറ്റില്ല. സാരില്ല, ഞങ്ങൾ അത് അടുത്ത പ്രാവശ്യം പോകുമ്പോ എന്തായാലും ഞങ്ങൾ ഡ്രസ് കാര്യങ്ങളൊക്കെ എന്തായാലും ഞങ്ങൾ ഉണ്ണിക്ക് കൊടുക്കും. ഞങ്ങൾ ഷോപ്പിൽ കയറിയപ്പോ തന്നെ 5 മണി അടയ്ക്കുന്ന ടൈമായി. നമുക്ക് പിന്നെ ഒന്നും സെലക്ട് ചെയ്തെടുക്കാനുള്ള ഒരു ടൈമില്ല. പിന്നെ ഉണ്ണിമോളുടെ കറക്റ്റ് ഒരു പാകമൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എടുക്കാണ്ടത്. ഇനിയിപ്പോ ഉണ്ണിമോളെ കൊണ്ടുപോയി നല്ലൊരു സെറ്റപ്പ് ആയിട്ട് എടുക്കാം. എന്തായാലും ഇനി അധികം ഉച്ച വെച്ചിട്ടുണ്ട്. അവരെല്ലാം കൂടി ഇങ്ങോട്ട് ഇവര് നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് സർപ്രൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മ അവിടെ ഒരാൾ എന്നൊക്കെ പറയുന്നു. ഉണ്ണി മോളും ഉണ്ട് ഇവിടെ. ഓ ഇഞ്ചു ഓയ് കൊടുത്തോ. ആ അവരാക്കും കൂടി ഉണ്ട്. നിനക്ക് തുറക്കല്ലേ, ഓപ്പൺ ആക്കല്ലേ. ഇന്നിപ്പാ കൊടുക്ക്, അത് ഓപ്പൺ ചെയ്ത് കൊടുക്ക്, ഓപ്പൺ ചെയ്ത് കൊടുക്ക്. അത് അവളെ കൊണ്ട് ഞെക്കിപ്പി ഞാൻ തീർത്തെ. എല്ലാവർക്കും ഓർമ്മ മോട്ടെ.
കൊറോണ ആളാ അതിന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് നിക്കുന്ന അതേ ഉമ്മ മൊബൈൽ ഫോമിനാണ് ഉമ്മ മുടക്കുന്നേ. എന്നിട്ട് ചേച്ചിയിലേക്ക് പോട്ടോ ഡയറക്റ്റ്. ചേച്ചി ആ പൊട്ടിക്ക് എന്തൊക്കെയാ അവള് കണ്ടു പറയുന്നത്. അതെ വെച്ച് നോക്ക് ഞാൻ ഇപ്പൊ കൊച്ചിനെ തട്ടിട്ട് എങ്ങനെയുണ്ട് സന്തോഷായില്ലേ. അപ്പൊ ജയിച്ചേന്റെ ആ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നമ്മ ഇപ്പൊ കൊടുത്തിട്ടോ. അന്ന് ആ ജയിച്ചത് യൂട്യൂബ് റവന്യൂ വന്ന ചേച്ചിക്ക് മാത്രമേ നമ്മളൊന്നും കൊടുക്കാത്തുള്ളൂ. പിന്നെന്താ അപ്പൊ നമ്മുടെ അമ്മയും ഉണ്ടട്ടോ, അമ്മയ്ക്കും കൊടുക്കണം. എന്തായാലും വഴിയേ വരും അമ്മ. പിന്നല്ല കൊച്ചിനെ അപ്പൊ വെച്ചാൽ ചേച്ചിക്ക് ഗിഫ്റ്റ് സാധനങ്ങളൊക്കെ കൊടുത്തു. ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ റവന്യൂ കിട്ടിയിട്ട് നമ്മ ആദ്യമായിട്ട് മേടിച്ചു കൊടുത്തു. പിന്നെ വെച്ചാൽ ഗിഫ്റ്റ് പറഞ്ഞ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ചലഞ്ച് ജയിച്ചെന്റെ. അപ്പൊ അതും കൊടുത്തു. പിന്നെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടില്ല, അമ്മൂട്ടിക്ക് ഒരു ചെറിയ ഗിഫ്റ്റും കൂടി ഉണ്ട്. അത് ഞാനല്ല കൊടുത്തത്, എഡ്വിൻ ചേട്ടനാണ് കൊടുത്തത്. എഡ്വിൻ ചേട്ടൻ എന്ന് പറയുമ്പോൾ നമ്മുടെ വി ആർ ലവ് 2.0 വി ആർ ലവിലെ ഫാമിലി മെമ്പർ ആണ് ആള്. അപ്പൊ ആള് ഗൾഫിലാണ് ഇപ്പോൾ ഉള്ളത്. ആള് അയച്ചു തന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അയക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് അത് അയക്കാനും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ കയ്യിൽ കിട്ടിയോ എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്ന ആൾക്ക്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് കാലത്താണ് അത് പോയി കളക്ട് ചെയ്ത് കൊണ്ടുവന്നത്. എഡ്വിൻ ചേട്ടന് 1000 നന്ദി. അതിലെന്താണെന്ന് പോലും എനിക്ക് കറക്റ്റ് അറിയില്ല എന്താണെന്നുള്ളത്. അപ്പം ഞാനത് കുണ്ണെന്ന് ശരിക്കും പറഞ്ഞു ഞാൻ ഇതൊരു സ്ഥലത്ത് കാണാണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കാണ്. നമുക്കതിന് പോയി അവിടുന്ന് എടുത്തുകൊണ്ട് വരണം. എന്തായാലും ഞാൻ കൂടുതൽ പറഞ്ഞാൽ മുഷിപ്പിക്കുന്നില്ല. നമുക്കെന്തായാലും പോയി നമുക്കത് പോയി എടുക്കാം. ഇത് കൊടുത്തിട്ട് ആളെ കൊണ്ട് തന്നെ അൺബോക്സിങ് ചെയ്യിപ്പിക്കാം. എന്തായാലും എഡ്വിൻ ചേട്ടന് ഒരുപാട് താങ്ക് യു ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് ഇപ്പോഴും കൂടെ മെസ്സേജ് അയച്ചിരുന്നു കിട്ടിയാൽ എന്തായി, കണ്ടപ്പോൾ ഉള്ള റിയാക്ഷൻ എന്തായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചേട്ടാ അതൊക്കെ സർപ്രൈസ് ആയിട്ട് ഞാൻ ചേട്ടൻ എന്തായാലും എത്തിച്ചു തരാട്ടോ എന്ന് ഞാൻ പറഞ്ഞ് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ചേട്ടൻ അയച്ചു തന്നേലും എല്ലാത്തിലും. അപ്പം നമുക്ക് ബാക്കി അവിടെ കാരണം സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ റിസ്ക് ആയിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലാണ് കയറ്റി വെച്ചേക്കണേ. ഇവിടേക്ക് പിന്നെ ആരും വരാത്ത കാരണോടേ അല്ലേ, ഇതൊക്കെ വേറെ കൂടാരാണ്, ഇതിൻ്റെ ഉള്ളിലേക്ക് ആരും കയറി വരില്ല. അപ്പം ഇതാണ് നമ്മുടെ സാധനം കാരണോണ്ടോട്ടാ, ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് പോലും എനിക്കറിയില്ല. ആ കാരണമുണ്ട്. എന്തായാലും നമുക്ക് അമ്മൂനെ കൊണ്ട് തന്നെ അൺബോക്സിങ് ചെയ്യാം. നമുക്ക് എന്തായാലും അമ്മൂസിൻ്റെ അടുത്തേക്ക് പോകട്ടെ. അമ്മോ അമ്മോ നമുക്ക് പോയി നോക്കതേ ഉഞ്ഞിപ്പോ നിന്നോ നിന്നെടുക്കണേ എന്നിട്ടെടുക്കണേ അമ്മോ ഇത് ഇതൊരാള് തന്നതാ. ആരാന്ന് പറയാൻ പറ്റോ? നമ്മുടെ എഡ്വിൻ ചേട്ടൻ. ഇല്ല അമ്മൂനെ ഞാൻ പറ്റിച്ചാണ്. അമ്മു ഞാൻ ഒന്ന് കാലത്ത് പോയത് ഇത് എടുക്കാനായിരുന്നു. എടാ എഡ്വിൻ ചേട്ടന് എനിക്ക് ഇഷ്ടംപോലെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചാനലിന് ആദ്യമായിട്ട് എഡ്വിൻ ചേട്ടനാണ് കേട്ടോ തരുന്നത്. താങ്ക് യു സോ മച്ച് എഡ്വിൻ ചേട്ടാ. ഞാൻ പൊട്ടിച്ചോട്ടെ അങ്ങനെ വെച്ചെടുത്ത് പറഞ്ഞില്ലല്ലോ. അല്ല എഡ്വിൻ ഞാൻ ഇന്ന് കൂട്ടുകാരന് ഞാൻ നിന്നെ പറ്റിച്ചാലേ സർപ്രൈസ് ആയിട്ട് തരാൻ നിനക്ക് വേണ്ടി പറ്റിച്ചാലേ. അതാണ് മോളെ അതെന്റെ പ്ലാനായിരുന്നു. ഞാൻ ചേട്ടനോട് പറഞ്ഞു പറയണ്ടെന്ന്. പിന്നല്ലാണ്ട് സ്മെല്ലാ
എന്താണാവോ ആള് പറഞ്ഞിരുന്നു നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ആള് കൊറേ കെട്ടിലൊക്കെ കെട്ടിട്ടാ അയച്ചേക്കുന്നേ. എഡ്വിൻ ചേട്ടൻ എന്താ പറയാ പാക്കിങ് അടിപൊളി കുഞ്ചപ്പൻ, അതായത് നമ്മുടെ എന്നിട്ട് ഐഷുമോക്കൊക്കെ ഉള്ള ഗിഫ്റ്റാണ് കേട്ടോ ഇത്. അതൊരു സിസ്റ്റേഴ്സ് വെച്ച് കട്ട് ചെയ്യാം, സെപ്പറേറ്റ് എടുക്ക്. കിച്ചൺ സെറ്റ് ഐഷുമോക്ക കിച്ചൺ സെറ്റ്. ഞാൻ എപ്പോഴും ആയുഷിനെ ഐഷു എന്നാട്ടോ വിളിക്കും, എനിക്കത് വിളിച്ച് തീരുമായിരിക്കും. അപ്പൊ ഇത് അവർക്കുള്ള കേട്ടോ. അതുകൊണ്ട് ഇവിടൊക്കെ എന്തൊക്കെ ചേട്ടൻ എഴുതിയിട്ടുണ്ട്, ആ രണ്ടിവിടെ അവരുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ആയുഷിയുടെ. അപ്പൊ അത് നമ്മൾ നേരെ എന്തായാലും മാറ്റി വെച്ചു. അടുത്ത നമ്മുടെ ബോക്സിൽ അതൊക്കെ കളക്ടുണ്ടല്ലോ. എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടോ. കാണിച്ചായിരുന്നു കാണിച്ചായിരുന്നു. ആ കുഴപ്പമില്ല. എടാ ഒരു ബോക്സ് പൊട്ടിക്കാൻ അറിയില്ല നിനക്ക്. എഡ്വിൻ എഡ്വിൻ ചേട്ടാ ഇത് വന്നത്ത ചതിയായി പോയിട്ടാ കിട്ടിയല്ലാ. കട്ടിയുള്ള പണികളൊക്കെ ചെയ്യുന്ന ആ കിട്ടിയില്ല. അങ്ങനെ നമ്മുടെ ബോക്സ് തുറന്ന് ഞാൻ ആദ്യത്തെ സൂപ്പർ എന്നാലും കണ്ടു. ബദാം, താങ്ക് യു സോ മച്ച്. ഇത് വീഡിയോ സ്റ്റാൻഡ് ആണ്. വീഡിയോ സ്റ്റാൻഡ് കേട്ടോ. താങ്ക് യു ചേട്ടാ, ഞങ്ങൾക്ക് വീഡിയോ സ്റ്റാൻഡ് ഇല്ലാണ്ടിരിക്കുവായിരുന്നു. താങ്ക് യു, താങ്ക് യു. ഓൾ ദ ബെസ്റ്റ്. വി ആർ ലവ് 2.0. നമ്പർ, അയ്യോ നമ്പർ കാണിക്കില്ല. പിന്നെ ഇന്തപ്പഴം, യെസ്, കുങ്കുമപ്പൂവ്. കുങ്കുമപ്പൂവ് ഞാൻ ആദ്യമായിട്ട് കാണാം. ഇത് എന്തിട്ടണാ എനിക്കറിയില്ല കേട്ടോ, നോ ഐഡിയ. എനിവൺ ഡാർക്കിങ്ങിൽ അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. മോളെ അപ്പൊ ഇത്രയും സാധനം എനിക്കും അമ്മയ്ക്കും കുഞ്ഞോളിക്കും ചേച്ചിക്കും ഒക്കെ തിന്നു തീർക്കാണ്ടുള്ളതാണ്. നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമുക്ക് സ്റ്റാൻഡ് ഉണ്ടായിരുന്നില്ല, അപ്പൊ വിച്ചു എപ്പോഴും കൈ പിടിച്ചിട്ടാണ് സംസാരിച്ചോണ്ടിരുന്നത്. അപ്പൊ എന്തായാലും താങ്ക് യു സോ മച്ച്. ഞാനോട് വീണ്ടും നന്ദി പറയുന്നു. അപ്പൊ എന്തിട്ടാ വിശേഷം, അതും കൂടെ കാണിച്ചു കൊടുക്കാം. സ്റ്റാൻഡ് സ്റ്റാൻഡ് സെറ്റപ്പാട്ടാ. നമുക്ക് ബുക്ക് ചെയ്തിട്ട് സ്റ്റാൻഡ് വന്നിട്ടുണ്ടായില്ല. അപ്പൊ എന്തായാലും എന്താ പറയണ്ടേ. എഡ്വിൻ ചേട്ടന് താങ്ക് യു. എഡ്വിൻ ചേട്ടന് ഞാൻ കൊറേ താങ്ക് യു പറഞ്ഞു. ചേട്ടന് വീട് ഇവിടാന്ന് തോന്നുന്നല്ലേ, ഇവിടെ അതായത് ഐഷുമോളുടെ സാധനം കേട്ടോ. അവർക്ക് നമ്മൾ അവിടെ പോകുമ്പോ അതായത് 28 കിട്ടുന്ന അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് പോകും എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പൊ അവരുടെ കയ്യില് സേഫ് ആയിട്ട് എത്തിച്ചേക്കാം കേട്ടോ. നമ്പർ വെച്ച് ബാക്കിയുള്ള ആളെ എഴുതിയേക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ എന്താണോ പറയാനുള്ളത്, നമ്മുടെ എഡ്വിൻ ചേട്ടൻ സ്റ്റാൻഡ് നമ്മൾ യൂസ് ചെയ്തിട്ട് ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ ഫോൺ അതിൽ സെറ്റാക്കി വെച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
ഇങ്ങനെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇത്രക്കൊന്നും ഒരിക്കലും, അതായത് വിദേശത്തിരിക്കുന്ന ഒരാൾ ഇങ്ങനെ ഒരു സാധനം അത്രയ്ക്ക് റിസ്ക് എടുത്ത് വെച്ച് എന്റെ അടുത്ത് ഇപ്പൊ പറഞ്ഞു കേട്ടോ. അതിനപ്പോ ഒരുപാട് റിസ്ക് എടുത്തു ആള്, എന്തായാലും ഭയങ്കര വിഷമമായി. അത് കേട്ടപ്പോ എനിക്ക് അറിയില്ല, കാരണം വെച്ചാൽ ഒരു കൂടപ്പറപ്പിനെ പോലെ ഇത്രോ സാധനമൊക്കെ വാങ്ങി തന്നതിന് നന്ദിയുണ്ട്. പിന്നെ ഞാനിത് ആദ്യം കേട്ടോ ഗിഫ്റ്റ് ഒക്കെ പൊട്ടിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ആരും അയച്ചുതരാറില്ല, തന്നിട്ടില്ല, നമ്മൾ അയച്ചിട്ടില്ല. ഞാൻ ഇപ്പൊ ആദ്യമായിട്ടാണ്ടോ അമ്മ അവിടെ വെച്ച് അയച്ചിട്ടുണ്ടെന്നുണ്ടല്ലേ. എനിക്ക് രണ്ടു മൂന്ന് ഒരു ഡ്രസ്സ് അങ്ങനെ രണ്ടുമൂന്ന് സാധനം, രണ്ട് സാധനം കിട്ടിയിട്ടുണ്ട്. ഒരു സാധനം കുഞ്ചപ്പന് എനിക്ക് ഒരു അവക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റ് എനിക്ക് ടെഡി ബിയർ തന്നിട്ടുണ്ട്. രണ്ട് സാധനം അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഗിഫ്റ്റ് ഒക്കെ തരുന്നത്. നമ്മുടെ ഈ ഒരു ഫാമിലി, അതായത് ഈ ഒരു വീട്ടിൽ വന്നിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ വന്നിട്ട് എഡ്മിൻ്റെ ഗിഫ്റ്റ് ആണ് ഫസ്റ്റ് കിട്ടിയത്. ഞങ്ങള് രണ്ടുപേരുടെയും വിധത്തിലുള്ള താങ്ക് യു. ഒരുപാട് ആള് കഷ്ടപ്പെട്ടു ഇതിന്റെ പുറകിൽ നിന്ന് വെച്ചത്. ഞാൻ എന്നോട് ഇൻസ്റ്റയില് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സാധനമൊക്കെ അയക്കുന്നുണ്ട്, പക്ഷെ ഇന്ന സാധനം ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒരു സാധനം അയക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചോണ്ട് എന്നെ ഗൾഫിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി നാളെ എടുക്കുമായിരിക്കും. അപ്പൊ ആ ചേട്ടൻ വേണ്ടി നേരത്തെ വന്നു ഏൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ അതിന്റെ പുറകിൽ ആൾ ഒരുപാട് റിസ്ക് എടുത്തൊക്കെ അപ്പോ ഭയങ്കര സന്തോഷം, ഹാപ്പിയായി, ഭയങ്കര ഹാപ്പിയായി. അപ്പൊ ആയിഷ്യമോളെ നമ്മളവിടെ എത്തിക്കുന്നതായിരിക്കും സേഫ് ആയിട്ട്. അപ്പൊ ഇനി ഞങ്ങൾക്ക് എഡ്വിൻ ചാടിനെ ജസ്റ്റ് വീഡിയോ കോൾ ഒക്കെ ചെയ്യണമെന്നുണ്ട്. ഞങ്ങൾ അതൊക്കെ ചെയ്യട്ടെ. അപ്പൊ നമ്മുടെ വീഡിയോ എത്ര ഉള്ളു കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഇടിച്ചു പൊട്ടിക്കുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.